നമസ്കാരം. ചരിത്രം തിരുത്തി പിണറായി സർക്കാർ രണ്ടാം വട്ടം അധികാരത്തിലേറുന്നതിന്റെ ആഘോഷ ലഹരിയിൽ സംസ്ഥാനമൊട്ടാകെ രാഷ്ട്രീയ ചർച്ചകൾ മുറുകുന്നതിനിടെ സമൂഹ മാധ്യമങ്ങളിലെ CPM മുഖമായിരുന്ന പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ട നിഗൂഢത മറ്റൊരു ചർച്ചയ്ക്ക് സജീവമായി വഴിയൊരുക്കുന്നു. പോരാളി ഷാജി പാർട്ടിക്ക് ബാധ്യതയാകുമെന്ന തിരിച്ചറിവിൽ നേതാക്കളുടെ മുന്നറിയിപ്പാണ് ഇടതു കേന്ദ്രങ്ങളിൽ സ്വീകാര്യത നേടിയ ഫേസ്ബുക്ക് പേജിന്റെ ഉറവിടം സംബന്ധിച്ച ചർച്ചകൾക്ക് വഴി തുറന്നത്. മന്ത്രിമാരെ തീരുമാനിച്ച പാർട്ടി നടപടിയെ ചോദ്യം ചെയ്താണ് ഷാജിക്കെതിരെ പൊടുന്നനെ എതിർപ്പുയർന്നത്. പോരാളി ഷാജി നിഗൂഢമായ അജ്ഞാത സംഘമാണെന്ന മുന്നറിയിപ്പുമായി DYFI സംസ്ഥാന സെക്രട്ടറി AA റഹീം രംഗത്തു വന്നതോടെ സമൂഹ മാധ്യമങ്ങളിൽ എതിർത്തും അനുകൂലിച്ചും ചർച്ചകൾ മുറുകി. വിമർശനവുമായി DYFI രംഗത്തു വന്നതോടെയാണ് ഗുഡ് ബൈ അടിച്ച് പേജ് ക്ലോസ് ചെയ്ത് പോരാളി മുങ്ങിയത്. എന്നാൽ കടുത്ത വിമർശനവുമായി മണിക്കൂറുകൾക്കകം വീണ്ടും പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പേജ് സജീവമാവുകയായിരുന്നു. റഹീമെ, നിങ്ങൾ കുറച്ച് ശിങ്കടികൾ വിചാരിച്ചതുകൊണ്ട് കിട്ടിയതാണ് ഈ വിജയമെന്ന് അഹങ്കരിക്കരുത് എന്നതായിരുന്നു മറുപടി. മുഖമില്ലാത്തവരും അറിയപ്പെടാത്തവരും വിമർശകരും അനുഭാവികളും രാപ്പകൽ അധ്വാനിച്ചതിന്റെ ഫലം കൂടിയാണ് ഈ വിജയമെന്ന് മറന്നുപോകരുതെന്നുള്ള നീണ്ടൊരു വിശദീകരണത്തിനു ശേഷമാണ് പേജ് അടച്ചത്. ഭയഭക്തി ബഹുമാനങ്ങൾ കമ്മ്യൂണിസം എന്ന ആശയത്തോട് മാത്രമാണ്, അല്ലാതെ ഇന്നലെ പൊട്ടിമുളച്ച വെട്ടുകിളികളോടല്ല എന്നു തുടങ്ങി നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനത്തോടെയാണ് വീണ്ടും പേജ് സജീവമായത്. ശൈലജ ടീച്ചറെ മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിലെ ഷാജിയുടെ വിമർശനത്തെ വലിയൊരു വിഭാഗം പാർട്ടി അണികൾ പിന്തുണച്ചിരുന്നു. ഇത്തരം ചർച്ചകളും പിന്തുണകളും പാർട്ടിയിൽ വീണ്ടും വിഭാഗീയതയുടെ വിത്ത് മുളപ്പിക്കുമോ എന്ന സംശയമാണ് ഷാജിക്കെതിരെ രംഗത്തു വരാൻ നേതാക്കളെ പ്രേരിപ്പിച്ചതെന്നാണ് അറിയുന്നത്. 8.5 ലക്ഷത്തോളം പേരാണ് പേജ് പിന്തുടരുന്നത്. പാർട്ടിയിൽ ഉത്തരവാദിത്വ സ്ഥാനം വഹിക്കുന്നവരുടെ പിന്തുണയുള്ള പേജാണിതെന്നും ചർച്ചയിൽ സജീവമാവുന്നു. ഇതിനിടെ പാർട്ടിയെയും നേതാക്കളെയും വെട്ടിലാക്കുന്ന തരത്തിൽ പോസ്റ്ററുകൾ വന്നതോടെയാണ് ഷാജിയുടെ ഉറവിടം സംബന്ധിച്ച സംശയങ്ങൾ ഉയർന്നു തുടങ്ങിയത്. പുതിയ മന്ത്രിയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സജി ചെറിയാനെ അപകീർത്തിപ്പെടുത്തിയെന്നാരോപിച്ച് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ആലപ്പുഴ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിരുന്നു. അതേസമയം പാർട്ടിക്കുള്ളിലെ തിരുത്തൽ ശക്തികളുടെ പിന്തുണയോടെയാണ് പേജിന്റെ പ്രവർത്തനമെന്ന രൂപത്തിലും അഭ്യൂഹം ശക്തമാണ്. Subscribe to my channel and also press this bell icon.